ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്, പോട്ടിയും കപ്പയും. ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാട്ടോ കപ്പയും പോട്ടി എന്ന് പറഞ്ഞത്. പണ്ടൊക്കെ ഇത് കല്യാണ വീടുകളിൽ തലേന്ന് റെഡിയാക്കി വന്നിരുന്ന ഒരു റെസിപ്പിയായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കണ്ടറിഞ്ഞിട്ട് ഇപ്പോൾ ഫ്രൈഡേയിലോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെ ബീഫിന് അറിവുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പോട്ടിയും കപ്പയൊക്കെ റെഡിയാക്കുന്നതാണ്. അപ്പോൾ പോട്ടിയുടെയും കപ്പയുടെയൊക്കെ ടേസ്റ്റിൻ്റെ കാര്യങ്ങൾ നമുക്കിത് റെഡിയാക്കി കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടിയിലോട്ട് നല്ല തിളച്ച വെള്ളം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയതാണ്. വീണ്ടും നമ്മൾ റെഡിയാക്കുന്നതിന് മുൻപ് ഒന്നുകൂടി നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് ഒന്നും കൂടി ക്ലിയർ ചെയ്തെടുത്തതേ ഉള്ളൂ. ഇപ്പോൾ പോട്ടിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ പോട്ടിയുടെ പിങ്ക് കളറൊക്കെ അങ്ങ് മാറിയിട്ട് നല്ല വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പോട്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 1.5 kg പോട്ടി ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള ചേരുവകൾ 1 by 1 ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൊണ്ട് കളഞ്ഞിട്ട് അരിയാനൊന്നും നിൽക്കുന്നില്ല. അതേ അളവിൽ തന്നെ നമ്മൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 10 പച്ചമുളക് നടുകെ കീറിയിട്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു വലിയ ഉള്ളി കൂടി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കുള്ള പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. 3 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എരിവിനായിട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേറെ ചില്ലി പൗഡർ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് എത്ര സ്പൈസി ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 സ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ 1/4 സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അതുപോലെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൗഡറും പിന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പോട്ടിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ തന്നെ വേണം ഇളക്കി മറിക്കാൻ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ വെള്ളം എന്നുള്ള നിലക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് ചേർത്ത് കൊടുക്കണ്ട, വേവിക്കുമ്പോൾ ഓൾറെഡി വെള്ളം ഇതിൽ നിന്ന് വരും. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 വിസിൽ വരുമ്പോൾ ഇത് റെഡിയായി വരും. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കപ്പ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കപ്പ എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് കപ്പ പുഴുങ്ങാന്നൊക്കെ. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഗൈസ്, ആ കപ്പ ഭയങ്കര കട്ടി, നമുക്ക് അടുത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കട്ട് ചെയ്യാം. അയ്യോ ഗൈസ്, കപ്പ എന്താണെന്നറിയില്ല, മുറിയുന്നില്ല. താഴെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് തൊണ്ടൊളിച്ചെടുക്കാം. അപ്പോൾ കപ്പയൊക്കെ തൊണ്ട് കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കറി വെച്ച് കഴിക്കുന്നതുകൊണ്ട് അതിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വല്ലാണ്ട് കൂടി പോകാതെ നോക്കുക. പിന്നെ നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതൊക്കെ ഗ്യാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് കെറ്റിലിൽ വെള്ളം ഒഴിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ കീപ്പ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ പോട്ടിക്കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കപ്പ വെന്ത് വന്നപ്പോഴേക്കും പോട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയ്ക്ക് ഏകദേശം 1 വിസിൽ വന്നാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരും. നമ്മളിപ്പോൾ കറി വെച്ച് കഴിക്കുന്നതുകൊണ്ട് ഒന്നും കൂടി നന്നായിട്ട് പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് 2 വിസിൽ കപ്പയ്ക്ക് വരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഗാർണിഷിന് വേണ്ടി കുറച്ച് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പോട്ടിക്കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് കപ്പയൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, കപ്പയും ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല വെന്ത് വന്ന കപ്പയിലോട്ട് നല്ല ആവി പറക്കും പോട്ടിക്കറിയും കൂടി അങ്ങ് ആഡ് ചെയ്തിട്ട് നമുക്കങ്ങ് കഴിച്ചു തുടങ്ങിയാലോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. കപ്പയും പോട്ടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. ഇനി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.